നിങ്ങളിപ്പോൾ ഒരു എ സി മേടിക്കാൻ പോകുന്നതിന് മുന്നേ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ് ഞാനിപ്പോൾ ഇതിൽ സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾ എ സി ഫിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന റൂമിൻ്റെ വിസ്തീർണം നിങ്ങൾ അറിഞ്ഞിരിക്കണം. അത് 100 മുതൽ 150 സ്ക്വയർ ഫീറ്റ് വരെ ഉണ്ടെങ്കിൽ 1 ടണ്ണിൻ്റെ എ സിയാണ് നിങ്ങളിതിൽ വെക്കേണ്ടത്. അതുപോലെ തന്നെ പ്രത്യേകമുള്ള കാര്യമാണ്, നിങ്ങളിത് എത്ര ജനൽ ഉപയോഗിച്ചിട്ടുണ്ട്, അതുപോലെ സൂര്യപ്രകാശം ഡയറക്റ്റ് കടന്നു വരുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡിസൈനെങ്കിൽ അതിനനുസരിച്ച് കൂടുതൽ കപ്പാസിറ്റിയുള്ള എ സി വേണം നിങ്ങൾ ഉപയോഗിക്കാനായി. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള കൂളിംഗ് എഫക്റ്റ് കിട്ടത്തുള്ളൂ. നിങ്ങളൊരു ഇലക്ട്രിക് ഉപകരണം മേടിക്കുകയാണെങ്കിൽ അതിൻ്റെ പവർ സേവിംഗ് ഗൈഡ് നിങ്ങൾ ഉറപ്പായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. 4 സ്റ്റാർ അല്ലെങ്കിൽ 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു എ സിയാണ് നിങ്ങൾ ഉറപ്പായും മേടിക്കേണ്ടത്. നിരവധി ബ്രാൻഡുകൾ ഇപ്പോൾ നിലവിലുണ്ടെങ്കിലും താഴെ കാണിച്ചിരിക്കുന്ന ബ്രാൻഡുകൾ മേടിക്കുന്നതാണ് നല്ലത്. ഇൻവെർട്ടർ എ സിക്ക് സാധാരണ എ സിനേക്കാളും പൈസ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരു ഇൻവെർട്ടർ എ സി മേടിക്കുന്നതിന് മുന്നേ അതിൻ്റെ ആവശ്യം നിങ്ങളുടെ വീട്ടിലുണ്ടോ എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ എ സിയുടെ വർക്കിംഗ് ടൈം കൂടുതലാണെങ്കിൽ മാത്രമാണ് നിങ്ങൾ ഒരു ഇൻവെർട്ടർ എ സി മേടിക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ എ സിയുടെ വർക്കിംഗ് ടൈം വളരെ കുറവാണെങ്കിൽ നിങ്ങൾ ഇൻവെർട്ടർ എ സി മേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പോൾ നിലവിലെ എല്ലാ എ സിയിലും ബിൽറ്റ് ഇൻ സ്റ്റെബിലൈസർ വഴിയാണ് വരുന്നത്. പക്ഷേ ഒരു എക്സ്ട്രാ സ്റ്റെബിലൈസർ കൂടി വാങ്ങി വയ്ക്കുന്നതായിരിക്കും നമ്മുടെ എ സിയുടെ ലൈഫിന് നല്ലത്. ഒരു എ സിയുടെ വാറണ്ടി ചെക്ക് ചെയ്യുമ്പോൾ ടോട്ടൽ യൂണിറ്റിന് പുറമെ ഒരു കംപ്രസറിന് എക്സ്ട്രാ വാറണ്ടി നൽകുന്ന ബ്രാൻഡ് വേണം മേടിക്കാൻ. കോപ്പർ ഈട് നിൽക്കുന്നതും അതുപോലെ തന്നെ ഹീറ്റ് കണ്ടക്ടിവിറ്റി കൂടുതലായതുകൊണ്ട് തന്നെ കോപ്പർ ഉപയോഗിച്ചിരിക്കുന്ന കോയിലുള്ള ബ്രാൻഡ് വേണം മേടിക്കാനായിട്ട്. ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ ബോഡി മെറ്റൽ ടൈപ്പാണ് മേടിക്കേണ്ടത്. പ്ലാസ്റ്റിക് ടൈപ്പ് പെട്ടെന്ന് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്.